ആകാശത്തും വെള്ളത്തിലും കരയിലും മലമുകളിലും സൈന്യം പൊരുതും. അങ്ങനെ -40 ഡിഗ്രിയിൽ ഈ ഭൂലോകത്തെ ഏറ്റവും ഉയർന്ന അങ്കത്തട്ടിൽ പൊരുതിയാണ് ഇന്ത്യ സിയാച്ചിൻ വീണ്ടെടുത്തത്, സുജീലയും കാർഗിലും വീണ്ടെടുത്തത്. ആ വീണ്ടെടുപ്പുകൾക്കു പിന്നിൽ സമാനതകളില്ലാത്ത മനുഷ്യപ്രയത്നവും പരിശീലനവുമുണ്ട്. അങ്ങനെ ഹിമാലയ ദുർഗങ്ങളിൽ യുദ്ധം ചെയ്യാൻ പരിശീലിപ്പിക്കുന്ന ഗുരുകുലമാണ് സോനമാർഗിലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് വാർഫെയർ സ്കൂൾ അഥവാ ഹോസ്. മലമുകളിൽ യുദ്ധം ചെയ്യാൻ പഠിപ്പിക്കുന്ന പള്ളിക്കൂടം. പോയ വർഷം ഹിമാലയൻ താഴ്വരയിലൂടെ ഞങ്ങൾ നടത്തിയ യാത്ര തുടരുന്നു. ആദ്യ പാഠങ്ങളും പരിശീലനവും കടന്നാൽ മഞ്ഞുമേടകളിലും ആകാശം മുട്ടുന്ന ഉയരങ്ങളിലും അവരുടെ സാഹസം തുടങ്ങും. വല്ലഭന് പുല്ലും വില്ലെന്ന കണക്കിൽ അതിരുകാക്കുന്ന യുവത്വം കൊടുമുടി കയറും. വെറുതെ അങ്ങ് കയറുകയല്ല, അതിന് മുറകളും ചിട്ടവട്ടങ്ങളുമുണ്ട്. Here we are going to climb on the rocks, so that's called rock craft. Okay, so wherever we can do a rappelling here, we can do a climbing here, so this is called artificial climbing. So why it's called artificial climbing? Because people are using artificial holds in that. So before that we used to fix them with the help of drill. So now we have two guys here, one is the climber and one is the belayer. They both are the instructors. Okay, this is the climber, he is going to show you the how to do a artificial climbing. These are the basic trainings. Okay, in the real one we are not going to climb like that. For the warlike situations we have a pitch climbing for that. Actually when the climber is climbing, so that his work is to do the belay. Okay, so he is belaying with the help of this descender. Now the main purpose of the belayer is when the climber is climbing, so accidentally when his hand slips while climbing, so the main purpose of this belayer is to arrest the fall of that climber. Hold. The next event is a flying fox. In this event, when one needs to descend instantly from upside to downside when he is on a rock area like this. We have two ropes in which the climber who is coming descending from upside to downside, he is holding the two ropes in his hand like this. He'll run and when he'll find the right place to jump, he'll just instantly jump from there. So this is a way to just instantly descend that rock face. The next event is this overhang rappelling. So it's done with the help of this descender. So it's also a very fast way to descend.
there is a overhang, there is a cliff, somebody wants to descend very fastly. With the hopes, you can easily descend it the cliff very fastly. Up. Up. The next event is horizontal holly line. It's also a method just to descend from upside to downside. So for that we need to firstly tie the rope. Need some manpower for that, we need to tie that rope first after making a base. So after that we have three different types of wave by which we can come from upside to downside. In this way, now three people will show that. Even one will be showing by sitting position, one will be by laying position, and third one will be doing with the help of a butterfly. Even we can also do a casualty evacuation. Like somebody got hurt from there, somebody got a gunshot wound. So we want to descend that casualty from upside to downside. So it's also a good way we can put that casualty on a stretcher. So it became very easy to descend a casualty from upside to downside with this help of horizontal hauling line. മല കയറുമ്പോഴാണ് മനുഷ്യൻ കാലിൻ്റെ വിലയറിയുക. ഹിമാലയ ദുർഗങ്ങളിൽ ആ വില തീ വിലയാകുന്നു. എങ്ങനെ നിൽക്കണം, എങ്ങനെ നടക്കണം, എങ്ങോട്ട് നീങ്ങണം, ഏത് ചുവടും മരണം ക്ഷണിച്ചു വരുത്താം. അത്രയ്ക്ക് വിഭ്രാമകമായ ഈ അപായഭൂമിയിൽ വഴിയൊരുക്കാൻ പുറപ്പെടുന്നവരുടെ വെല്ലുവിളിയാണ് വെല്ലുവിളി. മനുഷ്യപ്രയത്നത്തിന്റെയും സമർപ്പണത്തിന്റെയും ഐതിഹാസികമായൊരു കഥയാണത്. പൊരുതിയ യുദ്ധങ്ങൾക്കു പിന്നിൽ വഴിവെട്ടിയ മനുഷ്യരുടെ സാഹസങ്ങളും രക്തസാക്ഷിത്വവുമുണ്ട്. മഞ്ഞുമേടയിലെ അറിയപ്പെടാത്ത സാഹസങ്ങളിൽ ഇന്ന് മിത്തും സത്യവും കൈകോർക്കുന്നു ക്യാപ്റ്റൻ മൂഡ് പോലെ. July 1984. സോനാമാർഗിൽ നിന്നും സുജിലായിലേക്കുള്ള പാത അന്നിത് നന്നേ ഇടുങ്ങിയ അപായപാതയാണ്. വീതി കൂട്ടാനുള്ള പണിക്കെത്തിയതായിരുന്നു ഫോർക്ക് എഞ്ചിനീയറിംഗ് റെജിമെന്റ്.
ക്യാപ്റ്റൻ വധീരയുടെ മേൽനോട്ടത്തിൽ പണി പുരോഗമിക്കുന്നു. പെട്ടെന്നാണ് ക്യാപ്റ്റനും ജീപ്പും തൊട്ടുപിന്നിലെ കൊക്കയിലേക്ക് മറിഞ്ഞത്. ഒടി പോലും കിട്ടിയില്ല. റോഡിന് വീതി കൂട്ടി, യാത്രയ്ക്ക് സൗകര്യമായി. വഴി വെട്ടിയവരെ എല്ലാവരും മറന്നു, പക്ഷെ വെട്ടിയവർ ഒന്നും മറന്നില്ല. അവർ ഇവിടെ പ്രിയപ്പെട്ട ക്യാപ്റ്റന്റെ സ്മാരകശില നാട്ടി. ഇന്ന് അതൊരു കുഞ്ഞമ്പലമായിരിക്കുന്നു. മരണം മണക്കുന്ന മലമ്പാതയിൽ യാത്രികരുടെ ഗാർഡിയൻ ഏഞ്ചലായി ക്യാപ്റ്റൻ മോഡ്. ये जो ऊपर वाला रोड है, ये ऊपर वाला का रोड अभी बनाया, मतलब बहुत साल हो गए ये बनाया. नीचे वाला जो रोड है, ये जो दिखाई देता है नीचे वाला रोड, वो बहुत डेंजरस रोड है. यहाँ ट्रक कहीं एक्सटेंड हो गए, कहीं ट्रकें नीचे गई है, मतलब ये बहुत टफ रोड है नीचे वाला. जोजला मतलब पहाड़, ये मतलब डेंजरस रोड माना जाता है. ये इसको नाम दिया है जोजला पहाड़. ബോർഡർ റോഡ് സംഘടനയ്ക്ക് ഹിമാലയത്തിൽ ആകമാനം 18 പദ്ധതികൾ. അതിൽ 4 കശ്മീരിലാണ്. ബീക്കൺ, ഹിമാങ്ക്, സമ്പർക്ക്, വിജയക്. ചുറ്റുവട്ട നിർമ്മാണം മാത്രമല്ല, ഈ പ്രദേശങ്ങളിലെ സാമൂഹ്യ സാമ്പത്തിക വികസനത്തിന് വേണ്ട സേവനങ്ങളും ഈ പ്രതിരോധ സംഘം ചെയ്തു വരുന്നു. കഴിഞ്ഞ 60 കൊല്ലത്തിൽ 75 റോഡുകൾ, അവയ്ക്കിടയിലെ പാലങ്ങൾ, കലുങ്കുകൾ, ചീനാതിർത്തിയായ മക്മോഹൻ രേഖയിൽ 3440 കിലോമീറ്റർ ഇന്ത്യൻ റോഡ്. വടിവെട്ടുകാരുടെ സാഹസിക നേട്ടങ്ങൾക്ക് തിലകം ചാർത്തുന്ന പുതിയൊരു ദൗത്യം കൂടി അരങ്ങേറുകയാണ്. സുജീല പാസ് തുരങ്കം. ശ്രീനഗർ ലേ ദേശീയപാതയിൽ 15 കിലോമീറ്റർ മല തുരന്ന് 2-വരിപ്പാത. ഏതു കാലാവസ്ഥയിലും സോനാമാർഗിനെ ദ്രാസിലേക്ക് ബന്ധിപ്പിക്കുന്ന നിർണായക കണ്ണി. At the moment we are working from the both two faces. Here we are standing, that is the Zojila West portal, and on the other end, which is comes in the Ladakh region, that is at Mina Marg, known as East portal of Zojila Main Tunnel. Total length of this tunnel is 13.2 km. From the both side we are working in two section, one is heading, second is benching. From the both side we are 3.2 km deep inside the tunnel in heading, and in benching now from the both side we are 1.1 km deep in the tunnel, and we are executing this tunnel with the NADM method. When you go through the Zojila road, you will take 3 hours to reach there. After completion of this tunnel you will reach there in only in 20 minutes. In the engineering perspective, the challenge is coming in every tunneling project. But at the moment, everything is going smoothly up to now. Specialist is only the 13.2 km long at this high altitude. I think on this side, minimum 4 months there is snow. And on the other end, there is 6 months snow. This is the main challenge here to work. We all are proud we are working here for this longest tunnel, Asia's longest tunnel.
കശ്മീരി ഭാഷയിൽ സോജി ഷിയോജിയാണ്, എന്ന് വെച്ചാൽ ശിവ്ജി. ശൈവമതം ആധിപത്യം നേടിയ കാലത്തിട്ട പേര്. മധ്യേഷ്യക്കാർക്കത് വഴങ്ങില്ല, അതുകൊണ്ടവർ ഷിയോജിയെ സോജി എന്ന് വിളിച്ചു. ആ വിളിപ്പേരിലുണ്ട് ഈ ദേശത്തിന്റെ പ്രകൃതം. ഹിമപാതങ്ങളുടെ മലഭൂമി, പതിനോരായിരത്തി 750 ഉയരത്തിൽ ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ ഗിരിമേട. പ്രകൃതിയുടെ ഈ വിനയത്തിനൊരു മറുപുറമുണ്ട്. ഇവിടെയാണ് ശൈത്യകാലത്ത് ഏറ്റവും അധികം മഞ്ഞ് വീണടിയുന്നത്, 50 മഞ്ഞ്. അതുതന്നെയാണ് സുജീല ചുരത്തെ വർഷത്തിന്റെ പാതിയോളം അടഞ്ഞ വാതിലാക്കുന്നത്. ഈ വാതിൽ ശാശ്വതമായി തുറക്കാനുള്ള ചരിത്ര സംരംഭമാണ് സുജീല പാസ് തുരങ്കം. സുജിലയിൽ നിന്ന് നോക്കിയാൽ കാണാം പടിഞ്ഞാറായി ചെറുഹിമപിണ്ഡങ്ങൾ. പുലർച്ചെ സ്ഫടിക സുന്ദരം, ഉച്ചയായാൽ പക്ഷേ ഇരുണ്ട് മെഴുക്കുപിടിച്ച്. ഹേമന്തത്തിലും വസന്തത്തിലും ഓർക്കാപ്പുറത്തെത്തുന്ന ഹിമപാതങ്ങൾ. കിഴക്ക് 5210 മച്ചുയി കൊടുമുടി, മറ്റൊന്ന് 5391 പടിഞ്ഞാറ്. അതിന്റെ തൊട്ടു വടക്കു കൂടിയാണ് ഹിമപാത, നേരെ സെക്കി പെൻസൽ ചുരത്തിലേക്ക്. അതിലൂടെയാണ് അമർനാഥ് ഗുഹയിലേക്ക് പോവുക. ജൂൺ മാസത്തിൽ സുജീല ഋതുമതിയാകും, പിന്നെ നിറങ്ങളുടെ മാരോത്സവമാണ്. ഡെൽഫിനിയത്തിന്റെ കരിഞ്ചുവപ്പും വെണ്ണക്കപ്പ് ചെടിയുടെ ശുഭ്രമഞ്ഞയും ഐറിസ് ലില്ലികളുടെ മേഘനീലയും നക്ഷത്രപ്പൂക്കളുടെ വെളുപ്പും മഞ്ഞയും ചുവപ്പും ഇരട്ടിമധുര ചെടിയുടെ ഊതനിറം വേറെ. കൊടുമുടിയുടെ ഇരുണ്ട പാറകൾ പോലും അന്നേരം വെളുപ്പും മഞ്ഞയും വയലറ്റും കൊണ്ട് തിളങ്ങും. പൊട്ടന്റില്ല ചെടിയുടെ കുടമാറ്റങ്ങൾ, ഒന്നര നൂറ്റാണ്ട് മുൻപുള്ള ആശയമാണ് സുജീലയിലെ തുരങ്കപാത. 2017 ഇന്ത്യ ഗവൺമെന്റ് പദ്ധതി പ്രഖ്യാപിച്ചു. ചെറിയൊരു സ്തംഭനത്തിന് ശേഷം 2020 പണി പുനരാരംഭിച്ചു. തുരങ്കം പൂർത്തിയായാൽ സുജിലയുടെ ചുറ്റുവട്ടത്തെ പ്രകൃതി ഭംഗി കാണാൻ കഴിയാതെ പോകുമോ? പലർക്കുമുണ്ടായിരുന്നു ആശങ്ക. പേടി വേണ്ട, നിലവിലെ പുറംപാത തുരങ്കത്തിനൊപ്പം സൂക്ഷിക്കാനാണ് ഉദ്ദേശം. അതിനും കാരണം പ്രകൃതി ഭംഗിയല്ല, തൊട്ടപ്പുറത്തുള്ളൊരു ഭീഷണിയാണ്, പാകിസ്ഥാൻ. സ്വർഗീയ കൊടുമുടികളുടെ ബന്ധവസിൽ അപ്സരകന്യക പോലെ സുജീല. അവളുടെ ആത്മകഥയിൽ മറ്റൊരധ്യായമുണ്ട്. ചോര കൊച്ചുന്ന രണഗാഥകൾക്കിടയിൽ ഒരു മനുഷ്യന്റെ ബുദ്ധി വൈഭവം കുറിച്ച ഇതിഹാസകഥ. ജനറൽ തിമ്മയ്യ.